വിപണിയിൽ നാൾക്കുനാൾ വില വർദ്ധിക്കുമ്പോഴും ഇതിന്റെ ഗുണം ലഭിക്കുന്നത് ഇടനിലക്കാർക്ക് മാത്രമെന്നാണ് കോഴി കർഷകർ പറയുന്നത്. തീറ്റയുടെ വിലയടക്കം ഉയർന്നതിനാൽ വളർത്തുചെലവ് പോലും ലഭിക്കുന്നില്ലെന്നാണ് ഇവരുടെ പരാതി. വയനാട് ജില്ലയിലെ ചെറുകിട കോഴി കർഷകർ ഇന്ന് വലിയൊരു പ്രതിസന്ധി നേരിടുകയാണ്. കാരണം കോഴി വില കൊടുത്തു വാങ്ങുന്ന ഗുണഭോക്താക്കളെ അത്യധ്വാനം ചെയ്ത് വലിയ തുക മുടക്കി ഫാമുകൾ നടത്തി കോഴി കൃഷി ചെയ്യുന്ന കർഷകരെയും ഒരുപോലെ ചൂഷണം ചെയ്യുന്ന ഇടനിലക്കാരാണ് ഇവിടെ കോഴിയുടെ വില നിശ്ചയിക്കുന്നത്. ഫാമിൽ നിന്ന് നാമമാത്രമായ വിലയ്ക്ക് കോഴിയെ വാങ്ങിക്കുകയും ചെറുകിട വിൽപ്പനക്കാരെടുത്ത് വില കൂട്ടി നൽകുകയുമാണ് ചെയ്യുന്നത്. പല സമയത്തും ഫാമിൽ നിന്ന് വാങ്ങുന്നതിൻ്റെ ഇരട്ടി വിലക്കാണ് ഗുണഭോക്താക്കൾക്ക് കോഴി ഇറച്ചി ലഭിക്കുന്നത്. ഈ ഒരു അന്തരം ഒഴിവാക്കുന്ന കാര്യത്തിൽ അധികാരികളുടെ ഭാഗത്തുനിന്ന് ഒരു ശ്രദ്ധയുണ്ടാകുന്നില്ല. പലവട്ടം ചെറുകിട കർഷകരുടെ കൂട്ടായ്മ ഈ പ്രശ്നം ജില്ലാ കളക്ടറുടെയും ADM-ൻ്റെയും അതുപോലെ തന്നെ ജില്ലാ സപ്ലൈ ഓഫീസിൻ്റെ ഒക്കെ മുമ്പിൽ അവതരിപ്പിച്ചതാണ്. പക്ഷേ ഭരണകൂടത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരേ സമയം കർഷകരെയും ഗുണഭോക്താക്കളെയും ചൂഷണം ചെയ്യുന്ന ഈ കോഴി മാഫിയക്കെതിരായ ഒരു നിലപാടെടുക്കാൻ അവർ തയ്യാറാകുന്നില്ല. പച്ചക്കറി വിപണിയെയും വെല്ലുന്ന തരത്തിലേക്കാണ് കോഴി വിപണിയിൽ ഇടനിലക്കാരുടെ കളികൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ചില്ലറ വിപണിയിൽ 170 മുതൽ 180 രൂപ വരെയായിരുന്നു 1 കിലോ കോഴിയിറച്ചിയുടെ വില. എന്നാൽ കർഷകരിൽ നിന്ന് വെറും 80 രൂപയ്ക്കാണ് ഇടനിലക്കാർ 1 കിലോ കോഴി വാങ്ങിയിട്ടുള്ളത്. 100 രൂപ മുതൽ 110 രൂപ വരെയാണ് ഇടനിലക്കാരും കച്ചവടക്കാരും പങ്കിട്ടെടുക്കുന്ന ലാഭം. ഓണം അടുത്തിരിക്കെ കോഴിയിറച്ചിക്ക് വില വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതിന്റെ പങ്ക് തങ്ങൾക്ക് ലഭിക്കുന്നില്ലെന്നാണ് കർഷകർ പറയുന്നത്. 1 കിലോ കോഴിക്ക് 100 രൂപയ്ക്ക് മുകളിൽ ഉൽപാദന ചെലവ് വരുന്നുണ്ടെന്ന് വാഗേരിയിലെ കർഷകനായ ജോജി വർഗീസ് സമയം മലയാളത്തോട് പറഞ്ഞു. കോഴിക്കുഞ്ഞ് ഒന്നിന് 25 രൂപയാണ് നിലവിലെ വില. 40 മുതൽ 42 ദിവസം കൊണ്ട് 2 കിലോയ്ക്ക് മുകളിൽ തൂക്കമുള്ള കോഴിയെ വളർത്തിയെടുക്കാൻ 4 കിലോ തീറ്റ എന്ന കണക്കിൽ 170 രൂപയും പണിക്കൂലി, ഫാമിലിടുന്ന അറക്കപ്പൊടി, വാക്സിൻ, മരുന്ന്, അണുനാശിനി, വൈദ്യുതി, വെള്ളം എന്നിവയ്ക്കെല്ലാം കൂടി 30 രൂപയോളവും ചെലവ് വരും. ഇത്തരത്തിൽ ഒരു കോഴിക്ക് 225 രൂപ ചെലവ് വരുമ്പോൾ കിലോയ്ക്ക് 102 രൂപയ്ക്ക് മുകളിൽ ലഭിച്ചെങ്കിൽ മാത്രമേ ലാഭമുണ്ടാകൂ എന്നാണ് കർഷകർ ചൂണ്ടിക്കാട്ടുന്നത്. 5 മാസം മുൻപ് വരെ കോഴിത്തീറ്റയുടെ 50 കിലോ ബാഗിന് 1500 രൂപയായിരുന്നു നൽകേണ്ടിയിരുന്നത്. എന്നാൽ ഒരു ബാഗിന് 2200 രൂപയ്ക്ക് മുകളിലാണ് ഇപ്പോഴുള്ള വില. ചോളം, സോയ തുടങ്ങിയ അസംസ്കൃത വസ്തുക്കളുടെ വിലവർധനയും ലഭ്യതക്കുറവുമാണ് തീറ്റ വില വർദ്ധിക്കാൻ കാരണമെന്നാണ് കോഴിത്തീറ്റ കച്ചവടക്കാരുടെ വാദം. തമിഴ്നാട്ടിൽ നിന്നാണ് വയനാട്ടിലേക്ക് പ്രധാനമായും തീറ്റ എത്തുന്നത്. മഴക്കാലമായതിനാൽ ഫാമുകളിൽ കോഴികൾ ചാകുന്നത് വർദ്ധിച്ചിട്ടുണ്ട്. പല ഫാമുകളിലും മരണനിരക്ക് 100-ന് 20 ഉയർന്നിട്ടുണ്ട്. സാധാരണ കാലാവസ്ഥയിൽ മരണനിരക്ക് തീരെ കുറവാണ്. തണുപ്പ് കൂടിയതോടെ രോഗം പിടിപെട്ട് കോഴികൾ കൂട്ടത്തോടെ ചാകുന്നതും ഇടയ്ക്ക് സംഭവിക്കുന്നു. ഇതിനിടെ ഓണം അടുത്തതോടെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വലിയ കമ്പനികൾ ചെറിയ വിലയ്ക്ക് ജില്ലയിലേക്ക് വൻതോതിൽ ഇറച്ചിക്കോഴികളെ ഇറക്കുമതി ചെയ്യുന്നതും ചെറുകിട കർഷകർക്ക് വെല്ലുവിളിയാണ്. മിക്കവരും ബാങ്ക് വായ്പയെടുത്താണ് കോഴിക്കൃഷിയിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. സമയം ഡെസ്ക്, വയനാട്.